ഗൈസ്, അപ്പൊ നമ്മളിതാ സെറി വാട്ടർഫാൾസിലേക്ക് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങോട്ടാ പോകുന്നേ? നമ്മളെങ്ങോട്ടാ പോകുന്നേ? മല, സെറി വാട്ടർഫാൾസ്, കാട്, മല, ഒരു മുതലേരി, കൂട്ടത്ത് ഒരാള് കൂടെ, ഒരു കൊച്ചുകുട്ടി ഇവിടെ നമ്മളെ കൂടെ വന്നിരിക്കുന്നു. ഗൈസ്, ഹായ് പറ. ഹായ് പറ. ആ, ചിരി വന്നു, ചിരി വന്നു. ഗൈസ്, ഇവിടുന്ന് നമുക്കൊരു അരുവിയുടെ സൗണ്ട് കേൾക്കാം. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കാപ്പി മരമാണ്. ഇതിൽ നിന്നാണ് കാപ്പിക്കുരു ഫോം ചെയ്യുന്നത്. ഇതാണ് കാപ്പിത്തോട്ടം. നമ്മൾ ഇത്ര നേരം കേട്ട വെള്ളത്തിന്റെ സൗണ്ട് അത് ഇവിടെ നിന്നാണ് ഗൈസ്. അത് കോവില സാമി ഇരിക്കും. കോവില ഗൈസ്, അത് സൂക്ഷിച്ചു നോക്കൂ. സാമിയാ? അത് ഏതൊരു സാമിയാണ് കേട്ടോ. அந்த சாமி தான் இந்த அருவியை பார்த்துட்டு. റിയലി? ഏയ്, നീ തള്ളയല്ലല്ലോ അല്ലേ? ആ, ഈ ശബ്ദമാണ് നമ്മൾ ഇറങ്ങിയ സമയത്ത് കേട്ടത്. അതായത് ആ വെള്ളത്തിന്റെ ചിലിച്ചിലും സൗണ്ട്. ഇല്ലാത്ത കഥകൾ പറഞ്ഞു പരത്താന് തള്ളാന് ലിപി കഴിഞ്ഞിട്ടേ ഉള്ളു വേറെ ആരും. അല്ലേ ലിപി? ഗൈസ്, ഇതാണ് നമ്മുടെ പിള്ളേരുടെയൊക്കെ ചങ്കായ പാപ്പ മാം. മാം ഒരു ഹായ്. പാപ്പ മാം നടന്ന് തളർന്നാണ്. ആ, കുറച്ച് തളർന്നിട്ടുണ്ട് ഗൈസ്. പാവം കണ്ടില്ല, മാം ക്ഷീണിച്ചു പോയി, തളർന്നു. ഈ വഴിയിൽ നിന്ന് പോകുമ്പോ അതാ ഒരു മല. മുല്ലയല്ല, കാട്ടുമല്ലി. കാട്ടുമുല്ലയാണ് ഗൈസ്. ഈ വഴി കൂടെ വരുമ്പോ ഒരു അടിപൊളി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ കണ്ടില്ലേ മല? ഇതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് ഇതുവഴി ഈ വഴി കൂടെ ഇങ്ങനെ നടക്കാം. അതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. ലിബിന പറഞ്ഞത് ഇതിന്റെ പേരാണ് സിംഹപുഷ്പം. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ലല്ലോ, പറയണതെല്ലാം നുണയും തള്ളുമാണ്. ഗൈസ്, നമ്മൾ ഏറ്റവും പുറകിലാണ്. നമുക്ക് ഇനി അവരൊപ്പം എത്തണമെങ്കിൽ കുറച്ച് ഓടേണ്ടതുണ്ട്. ഓടിയല്ല കുറച്ച്. സ്പോട്ട് എത്തിയിരിക്കുന്നു. കുറേ നടന്നു. അതാണ് ആ വെള്ളച്ചാട്ടം കാണാനാണ് നമ്മൾ ഇത്ര നേരം അലഞ്ഞ് നടന്നത്. ഗൈസ്, അപ്പൊ ഇത് കാണാനാണ് നമ്മൾ ഇത്ര നേരം നടന്ന് തളർന്ന് ക്ഷീണിച്ചെത്തിയത്.